മുന്നോട്ടിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രളയത്തെ തോൽപ്പിച്ച് ആത്മധൈര്യത്തോടെ മുന്നോട്ടു പോവുകയാണ് നമ്മൾ ഒരു പുതുവഴിയിലൂടെ. പ്രളയാനന്തരം നമ്മളെ അലട്ടുന്ന പ്രധാന പ്രശ്നം പകർച്ചവ്യാധികളാണ്. പ്രളയത്തെ അതിജീവിച്ച് നമുക്ക് രോഗങ്ങളെയും നേരിടണം ധൈര്യത്തോടെ. ഒരു നൂറ്റാണ്ടിൽ കണ്ട ഏറ്റവും വലിയ പ്രളയ ദുരന്തത്തിൽ നിന്നാണ് നമ്മൾ ഒന്നിച്ച് ഒറ്റക്കെട്ടായി ഒരു നവകേരളം പടുത്തുയർത്തുന്നത്. തകർന്ന കേരളത്തെ കൂടുതൽ തിളക്കത്തോടെ തിരിച്ചുപിടിക്കാൻ, അതിജീവിച്ച് കുതിച്ചുയർന്ന നാടായി ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കാൻ നമ്മൾ തയ്യാറെടുക്കുകയാണ്. ദുരന്ത നിവാരണത്തിന്റെ ആദ്യഘട്ടങ്ങളായ രക്ഷാപ്രവർത്തനവും ദുരിതാശ്വാസവും പൂർത്തിയാക്കി. പുനരധിവാസവും പുനർനിർമ്മാണവും എന്ന മൂന്നാം ഘട്ടത്തിന് രൂപരേഖ തയ്യാറാക്കുകയാണ്. അതിനിടയിൽ പകർച്ചവ്യാധികൾ എന്ന ഭീഷണിയെ കൂടി നാം ജയിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലൊരു വെള്ളപ്പൊക്കം കഴിഞ്ഞാൽ ജലജന്യ രോഗങ്ങളടക്കമുള്ള പകർച്ചവ്യാധികൾ ഭീഷണി ഉയർത്താനിടയുണ്ട്. അത് തടയുന്നതിനാവശ്യമായ നടപടികളാണ് സ്വീകരിക്കേണ്ടത്. അതിൽ പൊതുവിൽ സമൂഹം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പൊ എല്ലാ ഒരുക്കങ്ങളും ആരോഗ്യവകുപ്പ് നടത്തിയിട്ടുണ്ട്. ഇത്തരം രോഗങ്ങൾ തടയാനുള്ള പ്രതിരോധ മരുന്നുകളുണ്ട്. അവ കഴിക്കുന്നതിന് എല്ലാവരും തയ്യാറാവണം. ഇപ്പോ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവരും നമ്മുടെ വീടുകളിൽ ദിവസങ്ങളോളം വെള്ളത്തിൽ കഴിഞ്ഞവരുമായ ആളുകൾ മാത്രമല്ല, വെള്ളം കണ്ട് അപ്പൊ രസത്തിന് നീന്തിക്കളിയാ എന്ന് വിചാരിച്ച് നീന്തി അവരും ഇത് കരുതേണ്ടതാണ്. ആവശ്യമായ പ്രതിരോധ മരുന്നുകൾ കഴിക്കാൻ അത്തരം ആളുകളും തയ്യാറാകേണ്ടതുണ്ട്. ഏതായാലും എല്ലാവർക്കും ചികിത്സ എത്തിക്കുന്നതിനുള്ള നടപടികൾ ഫലപ്രദമായി തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ലക്ഷങ്ങൾ ഒഴുകിയെത്തിയപ്പോൾ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന വലിയ വെല്ലുവിളിയായിരുന്നു സർക്കാരിന് മുന്നിൽ ഉണ്ടായിരുന്നത്. മാലിന്യം സംസ്കരിക്കാൻ നടപടിയെടുത്തു. ക്യാമ്പുകളിൽ അവശ്യ ചികിത്സാ സൗകര്യവും മരുന്നുകളും എത്തിക്കാൻ സർക്കാർ അക്ഷീണം പ്രയത്നിച്ചു. ദുരന്തമുഖങ്ങളിൽ എയർ ആംബുലൻസ് ഒരുക്കിയത് വൃദ്ധർക്കും രോഗികൾക്കും ഏറെ ആശ്വാസമായി. പ്രളയാനന്തരം പകർച്ചവ്യാധികൾ തലപൊക്കി തുടങ്ങി. സാധാരണ കാലവർഷക്കാലത്തുണ്ടാകുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് ശക്തിയോടെ രോഗങ്ങൾ പകരാൻ സാധ്യതയുള്ള സമയമാണ്. മാലിന്യ നിർമ്മാർജ്ജന കാര്യം, രണ്ടു തരത്തിലുള്ള മാലിന്യങ്ങളാണ് വരുന്നത്. ഒന്ന്, മലവെള്ളം
കൊണ്ടുവന്ന മാലിന്യങ്ങളുണ്ട് ഓരോ സ്ഥലത്തും അടിഞ്ഞു കിടക്കുന്നത്. മറ്റൊന്ന്, വീടുകളിലും മറ്റുമുള്ള പലതും ഉപയോഗിക്കാൻ പറ്റാത്ത പാഴ്വസ്തുക്കളായി മാറിയിട്ടുണ്ട്. ഇതെല്ലാം കരുതലോടെ കൈകാര്യം ചെയ്യേണ്ട പ്രശ്നമാണ്. മാലിന്യങ്ങൾ പുഴയിലേക്കോ കായലുകളിലേക്കോ ഒന്നും തള്ളുന്ന നില സ്വീകരിച്ചുകൂടാ. അപ്പോൾ അക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. എല്ലാ പ്രദേശത്തും ഒരു ഡംപിങ് യാർഡ് പോലെ ഓരോ പഞ്ചായത്തിലും 1-2 സ്ഥലങ്ങൾ പ്രത്യേകം കാണണം, അവിടെ സൂക്ഷിക്കണം. അത് കഴിയാവുന്നത്ര ബയോഡിഗ്രേഡബിളും നോൺ ബയോഡിഗ്രേഡബിളുമായിട്ടുള്ള തരത്തിൽ തരംതിരിച്ചു വെക്കണം. അങ്ങനെ സംസ്കരിക്കാൻ പറ്റുന്നത് അവിടെ സംസ്കരിക്കാൻ ഏർപ്പാടാക്കാം. അല്ലാത്തത് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാം. ഏതെങ്കിലും ഒരിടത്ത് ഇതെല്ലാം പുഴയിലേക്ക് വെള്ളത്തിലേക്ക് ഉപേക്ഷിക്കുന്ന നിലയുണ്ടെങ്കിൽ അത് തടയേണ്ടതാണ്. അത്തരക്കാർക്കെതിരെ കർക്കശമായ നിയമ നടപടികളും സ്വീകരിക്കേണ്ടതാണ് എന്നും കണ്ടിട്ടുണ്ട്. വലിയൊരു ദുരന്തം നമ്മുടെ ജീവിത ചുറ്റുപാടുകളെയും അന്തരീക്ഷത്തെയും മാറ്റിമറിച്ചിരിക്കുന്നു. ഇനിയും വെള്ളക്കെട്ടുകൾ നിശേഷം താഴ്ന്നു പോകാത്ത ഇടങ്ങളുണ്ട്. കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാണ്. പരിസരങ്ങളിൽ മാലിന്യം അടിഞ്ഞുകൂടിയതിന്റെ രൂക്ഷമായ ഗന്ധമുണ്ട്. എലികളും കന്നുകാലികളും പക്ഷികളും ചത്തടിഞ്ഞതിന്റെ അവശിഷ്ടങ്ങൾ ബാക്കിയുണ്ട്. കുളങ്ങളിലെയും തോടുകളിലെയും കൃഷിയിടങ്ങളിലെയും മാലിന്യങ്ങൾ നമ്മുടെ വീട്ടുമുറ്റത്ത് രോഗവാഹകരായി കാത്തിരിക്കുന്നു. ജാഗരൂകരായി കരുതലോടെ മുന്നോട്ടു പോകണം. വൃത്തിയോടെ വെടിപ്പോടെ നമ്മൾ കാത്തുസൂക്ഷിച്ച വീടും പരിസരവും അനേകം രോഗങ്ങളുടെ വിളനിലമാണെന്ന് ഓർക്കണം. അതിലൊന്നു മാത്രമാണ് എലിപ്പനി. പ്രകൃതി ദുരന്തങ്ങൾക്ക് ശേഷം എല്ലാ നാട്ടിലും രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത് പതിവാണ്. വിവിധതരം പനികളും ജലജന്യ രോഗങ്ങളും ആ നാടിനെ വീണ്ടും ദുരിതക്കയത്തിലേക്ക് തള്ളിവിട്ടേനെ. സർക്കാരിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും പ്രബുദ്ധരായ ജനങ്ങളും ഒന്നിച്ചു നിന്നത് വ്യാധികളെ വലിയ തോതിൽ പിടിച്ചു നിർത്താനായി. ദുരന്തങ്ങൾ മറികടക്കുമ്പോൾ എന്നും നാം അഭിമുഖീകരിക്കേണ്ട ഭീഷണിയാണ് പകർച്ചവ്യാധികൾ. ആരോഗ്യ വകുപ്പിന്റെ കൃത്യമായ ഇടപെടൽ ഇതിന്റെ വ്യാപ്തി കുറച്ചു. പകർച്ചവ്യാധി നിയന്ത്രണത്തിനും പ്രതിരോധത്തിനുമായ ആരോഗ്യ ജാഗ്രത എന്ന കർമ്മ പദ്ധതി ജനുവരി മുതൽ നടപ്പാക്കി. ഇതോടൊപ്പം കാലവർഷം കനത്തപ്പോൾ തന്നെ ആരോഗ്യവകുപ്പ് കൃത്യമായ കണക്കുകൂട്ടലുകളോടെ മുന്നോട്ട് നീങ്ങി. വീടുകളിലും ക്യാമ്പുകളിലും താമസിക്കുന്നവർക്ക് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അപ്പോൾ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഇക്കാര്യത്തിൽ വിശദമായൊരു കർമ്മ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഒരു പ്രത്യേകത, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദഗ്ധ ഡോക്ടർമാരടക്കമുള്ള മെഡിക്കൽ ടീം ഇവിടത്തേക്ക് വരുന്നുണ്ട്, നമ്മെ സഹായിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നല്ല തോതിൽ സഹായകരമായി തീരും. അതോടൊപ്പം നമ്മുടെ IMAയുടെ സഹകരണവും ഇക്കാര്യത്തിൽ തേടും. പാമ്പിൻ്റെ
വർധനവുണ്ടാകാനിടയുള്ളതുകൊണ്ട് ആൻറ്റിവെനം ആശുപത്രികൾ ഒരുക്കുന്നതിന് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തെ പ്രളയം കടപുഴക്കി എറിഞ്ഞപ്പോൾ തന്നെ പകർച്ചവ്യാധി പ്രതിരോധത്തിനായി സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും കൺട്രോൾ റൂമുകൾ തുടങ്ങി. മുപ്പത് ദിവസത്തേക്കുള്ള പദ്ധതികളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. രോഗബാധ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനാവില്ല. അതുകൊണ്ട് തന്നെ പ്രതിരോധ മാർഗങ്ങൾ അനിവാര്യമാണ്. എലിപ്പനി നിയന്ത്രിക്കുന്നതിന് അന്താരാഷ്ട്ര മാനദണ്ഡമനുസരിച്ച് പ്രതിരോധം, ചികിത്സ എന്നിവ ഉൾക്കൊള്ളിച്ച ചികിത്സാ പ്രോട്ടോകോൾ ആരോഗ്യവകുപ്പ് പുറത്തിറക്കി. താലൂക്ക് ആശുപത്രി മുതലുള്ള എല്ലാ ആശുപത്രികളിലും മരുന്ന് ലഭ്യമാക്കി. എലിപ്പനി കിടത്തി ചികിത്സാ സംവിധാനം ഏർപ്പെടുത്തി. ഓരോ ക്യാമ്പിലും ഒരു ഡോക്ടറുടെ സേവനം ഉറപ്പുവരുത്താനുള്ള നടപടികൾ സ്വീകരിക്കും. ക്യാമ്പിൽ നിന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കേണ്ടവരെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കും. ശുചിത്വ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 11 നഗരസഭകളിൽ പ്രവർത്തനം ആരംഭിച്ചു. 70 പഞ്ചായത്തുകളിൽ പ്രവർത്തനം നടത്താനുള്ള നീക്കങ്ങളിലുമായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ശുചിത്വ പ്രവർത്തനങ്ങൾക്കായിട്ട് ഓരോ പഞ്ചായത്ത് വാർഡിലും 25,000 രൂപയും നഗരസഭാ വാർഡിന് 50,000 രൂപയും വിതരണം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രതിരോധ മരുന്നും വേണ്ട വിധത്തിൽ തന്നെ വിതരണം ചെയ്യുന്നത് രോഗത്തെ പിടിച്ചു നിർത്താൻ സഹായകമായി. ജീവനക്കാരുടെ കുറവ്, മരുന്നിന്റെ അപര്യാപ്തത, ക്യാമ്പുകളിലെ പ്രശ്നങ്ങളൊക്കെ കൺട്രോൾ റൂമിൽ നിന്ന് സത്വര നടപടികളിലൂടെ പരിഹരിച്ചു വരുന്നു. ദൈനംദിന വിലയിരുത്തലുകളും മുൻകരുതലുകളും നിരീക്ഷണങ്ങളുമായി ആരോഗ്യവകുപ്പ് കൃത്യമായ പരിപാടികളുമായാണ് മുന്നോട്ടു പോകുന്നത്. അമേരിക്കയിൽ ചികിത്സയിലാണെങ്കിലും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രളയാനന്തര നടപടികൾ കണിശമായി നിരീക്ഷിക്കുന്നുണ്ട്. ആരോഗ്യ പ്രവർത്തകർ ഇപ്പോൾ നടത്തുന്ന ബോധവൽക്കരണം, പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവ ശക്തമായി തുടരാൻ ആരോഗ്യവകുപ്പ് മന്ത്രിയോട് മുഖ്യമന്ത്രി നേരിട്ട് നിർദ്ദേശിച്ചു. ദുരിതാശ്വാസ പ്രവർത്തനത്തിലേതുപോലെ ഒത്തൊരുമയോടെ പകർച്ചവ്യാധികൾക്കെതിരെയുള്ള മുൻകരുതലുകൾ നടപടികളിലും പങ്കാളികളാകണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. ദുരിതാശ്വാസ പ്രവർത്തകരടക്കം ലക്ഷക്കണക്കിന് ആളുകൾ പ്രളയജലത്തിലിറങ്ങിയെങ്കിലും ചുരുക്കം പേർക്ക് മാത്രമാണ് രോഗബാധയുണ്ടായത്. ആരോഗ്യവകുപ്പ് മുൻകൂട്ടി പ്രതിരോധ നടപടികളിലേക്ക് കടന്നത് രോഗവ്യാപനം കുറച്ചു. $325 താൽക്കാലിക ആശുപത്രികൾ തുടങ്ങി. ആരോഗ്യ പ്രവർത്തകർ ക്യാമ്പുകളിലും വീടുകളിലും എത്തി ബോധവൽക്കരണം നടത്തുന്നു. എല്ലാ ക്യാമ്പുകളിലും ഞങ്ങൾ ആരോഗ്യ പ്രവർത്തകർ എല്ലാ ക്യാമ്പുകളിലും സന്ദർശിച്ച് വേണ്ട ബോധവൽക്കരണവും അവർക്ക് വേണ്ട മരുന്നുകളും നൽകി വന്നിരുന്നു. ഇനിയും നമുക്ക് ഇപ്പോൾ ക്യാമ്പുകളെല്ലാം പിരിച്ചുവിട്ടതിനാൽ എല്ലാ വീടുകളും ഗൃഹസന്ദർശനം നടത്തി ഓരോ ആരോഗ്യ പ്രവർത്തകരും വേണ്ട ബോധവൽക്കരണം കൊടുക്കണമെന്നും, അതുപോലെ തന്നെ എലിപ്പനിയാണ് ഇപ്പം വ്യാപകമായി കണ്ടുവരുന്നത്. അപ്പോൾ എലിപ്പനിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി കൂടുതലായിട്ട് ഡോക്സിസൈക്ലിൻ ഗുളികകൾ വിതരണം ചെയ്യണമെന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. തദ്ദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് മാലിന്യങ്ങൾ അപ്പോൾ നീക്കം ചെയ്യുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കുടിവെള്ളം ലഭ്യമാകൽ. എല്ലാ വീടുകളിലും ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കാനാവുന്നു. വാട്ടർ അതോറിറ്റി നല്ല പ്രവർത്തനം നടത്തുന്നുണ്ട്.
എന്നാൽ ചില സ്ഥലത്ത് പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളുള്ള സ്ഥലത്ത് കിയോസ്കുകൾ സ്ഥാപിക്കാനുള്ള നടപടികളുണ്ട്. RO പ്ലാന്റുകൾ സ്ഥാപിക്കാൻ നടപടിയെടുക്കുന്നുണ്ട്. അതോടൊപ്പം ഇത്തരം വീടുകളിൽ ഒരു ദിവസത്തെ ആവശ്യമായിട്ടുള്ള കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് നടപടിയെടുക്കണം എന്നും കണ്ടിട്ടുണ്ട്. അതൊരു പാത്രത്തിൽ കുടിവെള്ളം കൊടുക്കുന്ന നടപടിയാണ് ഉണ്ടാക്കേണ്ടത്. വെള്ളം കയറിയ സ്ഥലങ്ങളിലെ 95% കിണറുകളും ക്ലോറിനേറ്റ് ചെയ്തു കഴിഞ്ഞു. കുടിവെള്ളം ശുദ്ധീകരിക്കാൻ വ്യാപകമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടിയെടുത്തു. വെള്ളം പരിശോധിക്കാൻ സൗജന്യമായി തന്നെ സംവിധാനമൊരുക്കി. ടാങ്കറുകളിൽ കുടിവെള്ള വിതരണം കാര്യക്ഷമമാക്കി. എല്ലാ ജലസ്രോതസ്സുകളും വൃത്തിയാക്കി. ചിക്കൻ പോക്സ് പോലെയുള്ള പകർച്ചവ്യാധികൾ പകരാതിരിക്കാൻ താലൂക്ക് തലം മുതലുള്ള ആശുപത്രികളിൽ ഐസൊലേഷൻ വാർഡുകൾ സജ്ജീകരിച്ചു. കേരളത്തിനൊപ്പം നിൽക്കാൻ ലോകാരോഗ്യ സംഘടന മുതൽ ഇതര സംസ്ഥാനങ്ങളിലെ വിദഗ്ധർ വരെ സഹായവുമായി എത്തി. എയിംസിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും നിരവധി ആരോഗ്യ സന്നദ്ധ പ്രവർത്തകർ നമുക്ക് ജീവവായു പകർന്നത് നന്ദിയോടെ ഓർക്കാൻ കഴിയും. ജീവൻ പണയം വെച്ച് ദുരന്തമുഖത്ത് പ്രവർത്തിക്കാൻ സന്നദ്ധരായ നൂറുകണക്കിന് വിദഗ്ധരെത്തി. തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ നിന്ന് സംഘമായാണ് കേരളത്തിലേക്ക് അവർ എത്തിയത്. മരുന്ന് കമ്പനികളും സന്നദ്ധ പ്രവർത്തകരും സംഘടനകളും സ്ഥാപനങ്ങളും കോടിക്കണക്കിന് രൂപയുടെ മരുന്ന് സൗജന്യമായി നൽകി. പാമ്പുശല്യം കണക്കിലെടുത്ത് ആന്റിവെനം മരുന്ന് പ്രളയപ്രദേശങ്ങളിലെല്ലാം ഉറപ്പാക്കി. ആരോഗ്യവകുപ്പ് നൽകിയ മുന്നറിയിപ്പ് ശ്രദ്ധയോടെ കേട്ട ജനങ്ങൾ അതിജാഗ്രതയോടെയാണ് വീടുകളിൽ താമസം തുടങ്ങിയത്. ഇത് ഇഴജന്തുക്കളിൽ നിന്നും വിഷജീവികളിൽ നിന്നും ജാഗ്രത പാലിക്കാൻ ഉപകരിച്ചു. പ്രളയ ദുരന്തത്തിന്റെ ആഘാതം ചിലരെയെങ്കിലും മാനസികമായി തകർത്തു. ഇവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ സാന്ത്വന സംഘവുമുണ്ട്. സാമൂഹിക ഇടപെടലുകളിലൂടെ മാനസികാരോഗ്യം വീണ്ടെടുക്കുക, അതാണ് ലക്ഷ്യം. പ്രളയം ബാക്കിയാക്കിയ പൊട്ടും പൊടിയും ചേർത്ത് പുതിയൊരു വെളിച്ചത്തിന്റെ വഴി തേടുകയാണ്. അതിനിടയിൽ അതിജാഗ്രതയോടെ കണ്ണും കാതും തുറന്നു വച്ച് നാം കരുതിയിരിക്കണം വ്യാധികളെ പ്രതിരോധിക്കാനായി. ഇതൊരു വലിയ പ്രതിസന്ധിയാണ്. എന്നാൽ ഈ പ്രതിസന്ധിയിൽ ആശങ്കപ്പെട്ട് കഴിയേണ്ടതായിട്ടില്ല. ഈ പ്രതിസന്ധിയെ നമുക്ക് അതിജീവിക്കാനാവും. നാം ഈ മഹാവിപത്തിനെ നേരിട്ടപ്പോൾ ഒറ്റക്കെട്ടായി നിന്ന കേരളീയരുടെ മനസ്സ് തന്നെയാണ് ആ ആത്മവിശ്വാസത്തിന്റെ അടിത്തറ. നാം മുന്നോട്ടിന്റെ പ്രത്യേക എപ്പിസോഡ് ഇനി അടുത്ത ആഴ്ച. നന്ദി.